ക്വസ്റ്റ്യൻ പേപ്പർ തീരെ ക്ലിയർ ഇല്ല, അതുകൊണ്ട് ഞാൻ ക്വസ്റ്റ്യൻ വായിച്ചു തരാം. ഈ ക്ലിയർ ഇല്ലാത്ത പേപ്പറിന് എങ്ങനെ ഇട്ടാലും ഇതുപോലെ തന്നെ ഇരിക്കുള്ളൂ. ക്വസ്റ്റ്യൻ വായിച്ചു തരാം. പ്രവർത്തനം ഒന്ന്, സംഭാഷണം എഴുതാം. ഓടക്കുഴൽ വിളി കേട്ട് അമ്മ കണ്ണനരികിൽ ഓടിയെത്തി. അവനെ വാത്സല്യത്തോടെ പുണർന്നു. ഉണ്ണി, നീ ഇത്ര നേരം എവിടെയായിരുന്നു? അമ്മ പരിഭവത്തോടെ ചോദിച്ചു. അമ്മയുടെയും കണ്ണന്റെയും തുടർന്നുള്ള സംഭാഷണം എഴുതു. അമ്മയുടെ പരിഭവം, കണ്ണൻ അമ്മയെ ഒളിച്ചു നടക്കാനുള്ള കാരണം, കണ്ണന്റെ ആശ്വാസ വാക്കുകൾ എന്നിവ ഉൾപ്പെടുത്തണം. ഈ സംഭാഷണം എഴുതുന്നതിന് 3 പോയിന്റാണ്. അപ്പൊ തുടക്കം അമ്മയുടെ സംഭാഷണമാണ്. അമ്മ, ഉണ്ണി, നീ ഇത്ര നേരം എവിടെയായിരുന്നു? അപ്പൊ കണ്ണൻ, അമ്മ, കണ്ണൻ, അങ്ങനെ നിങ്ങൾ അതിനുള്ള മറുപടികളും എഴുതണം. അതിന്റെ അടിയിലായിട്ട് ഒറ്റപ്പദം എഴുതു. മലരിന്റെ ചെണ്ടുകൾ, അതിനുള്ള ഒറ്റപ്പദം എഴുതണം. അതിന് 1 പോയിന്റാണ്. കണ്ണന്റെ അമ്മ എന്ന കവിത എഴുതിയത് ആരാണ്? അതിനും 1 പോയിന്റാണ്. അങ്ങനെ ആകെ 5 പോയിന്റ്. ഈ 5 പോയിന്റ് കിട്ടിയാലേ എ ഗ്രേഡ് കിട്ടുള്ളൂ. പ്രവർത്തനം 2, കഥ വികസിപ്പിക്കാം. ഒരു കൂട്ടം പക്ഷികൾ തീറ്റ തേടി പറന്നു പോവുകയായിരുന്നു. അവർ താഴെ ചിതറിക്കിടക്കുന്ന ധാന്യമണികൾ കണ്ടു. കിളികൾ താഴേക്ക് പറന്നിറങ്ങി. ഒളിച്ചിരുന്ന വേടൻ ഇത് കണ്ടു. കഥ വികസിപ്പിച്ച് എഴുതു. ഉചിതമായ തലക്കെട്ടും നൽകുമല്ലോ. അപ്പൊ തലക്കെട്ടും കൂടി നൽകിയാൽ ഈ കഥയ്ക്ക് 5 പോയിന്റ് ഉണ്ടാകും. 3, കവിത പൂർത്തിയാക്കാം. കവിത പൂർത്തിയാക്കാം. കൂട്ടിൽ നിന്നും രക്ഷപ്പെട്ട തത്തക്കുഞ്ഞ് തന്റെ കൂട്ടുകാരെ കാണാനായി പുഞ്ചപ്പാടത്ത് എത്തി. അവരൊത്തുചേർന്ന് സന്തോഷത്തോടെ പാടി. വരികൾ കൂട്ടിച്ചേർത്ത് കവിത പൂർത്തിയാക്കൂ. കവിത പൂർത്തിയാക്കി കഴിഞ്ഞാൽ 4 പോയിന്റ് ലഭിക്കും. ഉചിതമായ തലക്കെട്ട് നൽകൂ, അതിന് 1 പോയിന്റ് ലഭിക്കും. അപ്പൊ എന്താണ് കവിത? നീലവാനത്ത് കൂട്ടരൊന്നിച്ച് പാറിക്കളിക്കുവാൻ എന്തു രസം, പുഞ്ചപ്പാടത്ത് കൂട്ടരൊന്നിച്ച് നെൽക്കതിർ തിന്നുവാൻ എന്തു രസം. ഇനി വരികൾ കൂട്ടിച്ചേർക്കണം. മിനിമം നിങ്ങൾ 4 വരിയെങ്കിലും കൂട്ടിച്ചേർക്കുക. അപ്പൊ നിങ്ങൾക്ക് 4 പോയിന്റ് കിട്ടും. പിന്നെ ഈ രീതി ഇതേപോലെ തന്നെ വരണം. പ്രവർത്തനം 4, കുറിപ്പെഴുതാം. അമ്മ പറഞ്ഞു കൊടുത്ത നല്ല കാര്യങ്ങൾ കേട്ടു പഠിച്ചാണ് ഹോംസ് വളർന്നത്. അമ്മ പറഞ്ഞു കൊടുത്ത കാര്യങ്ങൾ ഉൾപ്പെടുത്തി ഒരു കുറിപ്പ് തയ്യാറാക്കുക. ഹോംസിന് ഓർമ്മയില്ലേ, പിന്നീട് വളർന്ന് വലുതായി പാവങ്ങളുടെ അമ്മ എന്ന പേരിൽ അറിയപ്പെട്ട നമ്മുടെ മദർ തെരേസ. അപ്പൊ അമ്മ പറഞ്ഞു കൊടുത്ത നല്ല കാര്യങ്ങൾ എന്തൊക്കെയാണ് നിങ്ങൾ പാഠപുസ്തകം വായിച്ചപ്പോൾ ഓർത്തെടുത്ത് അത് എഴുതുക. അതിന് 3 പോയിന്റാണ്. കൂടെ പഠിക്കുന്നവരെയും അധ്യാപകരെയും അവർ കളിയാക്കി. കൂടെ പഠിക്കുന്നവർ എന്ന പദത്തിന് ഒരു പകരപദം എഴുതുക. അതിന് 1 പോയിന്റാണ്. കൂടെ പഠിക്കുന്നവർ, അതിന് 1 പകരപദം എഴുതുക. അഗതികളുടെ അമ്മ എന്ന് അറിയപ്പെടുന്നത് ആരാണ്? അതിനും 1 പോയിന്റ്. അപ്പൊ ഈ 2 ചെറിയ ചോദ്യങ്ങളും കുറിപ്പും എഴുതിയാൽ നിങ്ങൾക്ക് 5 പോയിന്റ് ലഭിക്കും. 5 പോയിന്റ് ലഭിച്ചാലേ എ ഗ്രേഡ് കിട്ടുകയുള്ളൂ. പ്രവർത്തനം 5, വിവരണം തയ്യാറാക്കാം. തന്റെ കാലം കഴിഞ്ഞാൽ ഇവരെങ്ങനെ ജീവിക്കും? അയാൾ പലപ്പോഴും ആലോചിക്കാറുണ്ട്. മണ്ണിലെ നിധി എന്ന പാഠത്തിലെ കർഷകന്റെ മക്കളെക്കുറിച്ചുള്ള ചിന്തകളെ അടിസ്ഥാനമാക്കി ഒരു വിവരണം തയ്യാറാക്കൂ. മണ്ണിലെ നിധി എന്ന പാഠം നിങ്ങൾക്ക് എടുത്തു കഴിഞ്ഞോ എന്നറിയില്ല. ചില സ്കൂളുകളിലൊന്നും അത് എടുത്തു കഴിഞ്ഞിട്ടില്ല. എടുത്തു കഴിഞ്ഞവരെന്താണ് വേണ്ടത്? കർഷകന്റെ മക്കളുടെ സ്വഭാവം എങ്ങനെയാണ്, ജോലി ചെയ്യുന്ന കാര്യത്തിൽ അവരെങ്ങനെയാണ്, ആരാണ് അവരെ നോക്കി വളർത്തിയത് ഇത്രയും കാലം, ആ ആൾക്ക് ഇപ്പൊ എന്ത് സംഭവിച്ചു, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ഒരു കുറിപ്പാക്കിയിട്ട് എഴുതുക. താഴെ തന്നിരിക്കുന്ന വാക്യത്തിൽ ഉചിതമായ ചിഹ്നങ്ങൾ ചേർക്കൂ.
അപ്പൊ ആദ്യത്തെ കർഷകന്റെ മക്കളെ കുറിച്ചുള്ള ചിന്തകളാണ് നമ്മൾ ഒരു വിവരണമാക്കി എഴുതിയത്. അതിന് 3 പോയിന്റും ഈ ചിഹ്നങ്ങൾ ചേർക്കുന്നതിന് 2 പോയിന്റുമാണ്. മക്കളെ, എനിക്കിനി ഏറെ നാളില്ല, ഞാൻ മരിച്ചാൽ പിന്നെ നിങ്ങൾ എങ്ങനെ ജീവിക്കും? ഇതാണ് ഈ വാക്യം. അതിൻ്റെ ചിഹ്നങ്ങൾ എവിടെയൊക്കെയാണ് വേണ്ടത് വെച്ചാൽ അത് ചേർത്ത് എഴുതുക. ചോദ്യചിഹ്നം, പിന്നെ ഫുൾ സ്റ്റോപ്പ്, ഒരു കുത്തിടല്ലേ, ആ വാചകം കഴിഞ്ഞാലുള്ള കുത്ത്, കോമ, അങ്ങനെയൊക്കെ ഉള്ളതൊക്കെ ചേർത്ത് എഴുതുക.